ബഹുമാനമുള്ള മുഅ്മിനുകളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ മഹല്ലായ ഫദലുകൊണ്ട് മഹാന്മാരായ ബദരിങ്ങളോടും മഹാന്മാരായ മറ്റ് നേതാക്കന്മാരോടും മഹബത്ത് ഏറ്റിത്തരണം. അല്ലാ, നീ ഞങ്ങളെ റാഹത്തിലാക്കി തരണം. സുബിഹി നിസ്കരിച്ചതിന്റെ ശേഷം, സുബിഹി നിസ്കരിച്ചതിന്റെ ശേഷം, സാധാരണ വദീഫ ദുആ എല്ലാം കഴിഞ്ഞതിന്റെ ശേഷം അസ്സലാത്തു വസ്സലാം അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദു ബിയദി ഖല്ലതു ഹിദരികിനി എന്ന് ചാവക്കാട് ഹിബത്തുള്ള തങ്ങൾ എനിക്ക് ഇജാസത്ത് തന്നിട്ടുണ്ട് ഈ സ്വലാത്ത് ചൊല്ലണമെന്നും. അസ്സലാത്തു വസ്സലാം അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദു ബിയദി ഖല്ലതു ഹിലതി അദരികിനി, ഓറ് എനിക്ക് തന്നതുപോലെ മുഅ്മിനീങ്ങളായ നിങ്ങളെ കൂട്ടത്തിൽ എല്ലാ നാളും ചെല്ലുന്നവരൊക്കെ ഉണ്ടാവും. മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ആ ബഹുമാനമുള്ള സ്വലാത്തിനെ ചെല്ലാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഇജാസത്ത് നൽകി. അല്ലാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാക്കട്ടെ. മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ് എന്തെന്ന്, ഖുദുബിയദി എന്റെ കൈ പിടിക്കണം നബിയെ, ഖല്ലതു ഹീലത്തി എനിക്ക് കൗശലമൊന്നും അറിയില്ല, അതിരിക്കിനി എന്നെ രക്ഷിക്കണം പൊന്നെ നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എല്ലാ നാളും 10 വട്ടം നമ്മൾ പറയുക. അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ പുറമെ വെള്ളിയാഴ്ച ദിവസം 100 വട്ടം ചൊല്ലണമെന്നാണ് അബു ഹിബത്തുള്ളാ തങ്ങൾ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ബഹുമാനമുള്ള മുത്തും മോമിനികൾ വെള്ളിയാഴ്ച ദിവസം 100 വട്ടം എന്തെന്നാ പറയുന്നത്, അസ്സലാത്തു വസ്സലാം അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദു ബിയദി ഖല്ലതു ഹീലതി അദരികിനി. അതിൽ പ്രധാനമുള്ളത് എന്താണെന്നറിയോ, മേലായ റബ്ബ് സുബ്ഹാനഹു വതആല മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വമ്മസഇല ഫലാ തൻഹർ, തങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തങ്ങൾ ആട്ടിക്കളയരുത്. അല്ലാഹു തആല മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതാണ്, തങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ആ ചോദിച്ചയാളെ ആട്ടിക്കളയരുത്, ചോദിച്ചയാളെ അംഗീകരിക്കണം എന്ന് അല്ലാഹു തആല പറഞ്ഞിരിക്കുമ്പോൾ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നവരാണ്. അതുകൊണ്ട് ഓമന മുഅ്മിനീങ്ങൾ എല്ലാ നാളും മറക്കാതെ സുബ്ഹിന്റെ ശേഷം ചൊല്ലിക്കൊള്ളിയും, വെള്ളിയാഴ്ച ദിവസം 100 വട്ടം ചൊല്ലിക്കൊള്ളിയും. അല്ലാഹു തആല അവന്റെ മഹല്ലായ ഫദല് കൊണ്ട് നിത്യേനെ ചൊല്ലാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാക്കണം. അതുപോലെ അസ്മാഉൽ ബദരിയീൻ, ബദരിങ്ങളുടെ പേരുകൾ പറയുക, അത് ആദിക്ക് സയ്യിദിന, ശേഷം സയ്യിദിന അബീബക്കർ റളിയല്ലാഹു അൻഹു, ഓ സയ്യിദിന ഉമർ റളിയല്ലാഹു അൻഹു, ഓ സയ്യിദിന ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അച്ചേർക്കുള്ള സലാത്ത് ബദരിങ്ങളെ പറ്റി പറയുമ്പോൾ അത് ശരിക്ക് ഓർമ്മ വേണം. ഇത് സയ്യിദിന മറന്നു പോകരുത്, റളിയല്ലാഹു അൻഹും അൻഹു മറന്നു പോകരുത്. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ജാഹ് ബർക്കത്ത് കൊണ്ട് നമുക്ക് അവന്റെ മഹല്ലായ ഫദല് കൊണ്ട് തൗഫീഖ് നൽകുമാറാകട്ടെ. അർഹമുർ റഹീമീനായ സയ്യിദായ സമദായ രാജതമ്പുരാനെ, നിന്റെ മഹല്ലായ ഫദല് കൊണ്ട് നിന്റെ പരിശുദ്ധമായ ദീനിന്റെ ഉലൂമുകളെ ഹക്ക് പോലെ പഠിക്കുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. അല്ലാഹ് ഹക്ക് പോലെ പറഞ്ഞു കൊടുക്കുവാനും തൗഫീഖ് നൽകണം. അല്ലാഹ്